ഓരോ വാഹനത്തെയും ലോഞ്ചിങ്ങിന് മുമ്പായിട്ട് അതിൻ്റെ ക്രാഷ് ടെസ്റ്റിൻ്റെ വീഡിയോ പുറത്തുവിടാറുണ്ട്. വാഹനം ഏതെങ്കിലും തരത്തിൽ ആക്സിഡൻറ്റ് ആയിക്കഴിഞ്ഞാൽ ഇതിലെ പാസഞ്ചേഴ്സിൻ്റെ സേഫ്റ്റി എത്രത്തോളമാണ് എന്ന് മെഷർ ചെയ്യാൻ വേണ്ടിയാണ് ക്രാഷ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. ഈ വാഹനത്തിന് എന്തൊക്കെ കേടുപാടുകൾ പറ്റും എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഈ ക്രാഷ് ടെസ്റ്റ് വീഡിയോയിൽ എന്തുമാത്രം സത്യമുണ്ട്, ശരിക്കും ഒരു വാഹനം ആക്സിഡൻ്റ് ആയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജീപ്പ് കോമ്പസിൻ്റെ ഈ ക്രാഷ് ടെസ്റ്റ് വീഡിയോയും ഇതേ ജീപ്പ് കോമ്പസിൻ്റെ ഒരു ആക്സിഡൻറ്റ് വെഹിക്കിളും തമ്മിലുള്ള കമ്പാരിസനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ വാഹനത്തിൻ്റെ ആക്സിഡൻറ്റ് ഡീറ്റെയിൽസിൽ കിടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വാഹനം വാങ്ങിയപ്പോൾ 5 ഇയർ ഇൻഷുറൻസ് ഉൾപ്പെടെയാണ് വാഹനം വാങ്ങിയത്. അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാവരും ചിന്തിക്കുക 5 വർഷം കഴിഞ്ഞ ശേഷം മാത്രം ഇൻഷുറൻസ് പുതുക്കിയാൽ മതിയല്ലോ എന്ന് തന്നെ ആയിരിക്കാം. നിങ്ങളും ഒരുപക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കാം ചിന്തിക്കുക. എന്നാൽ ഈ വാഹനം ആക്സിഡൻ്റായി റിപ്പയർ ചെയ്യാൻ ചെന്നപ്പോഴാണ് അറിയുക ഈ വാഹനത്തിന് ഫസ്റ്റ് 1 ഇയർ ഫുൾ ഇൻഷുറൻസും അതിനുശേഷം തേർഡ് പാർട്ടി ഇൻഷുറൻസുമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ റിപ്പയറിങ്ങിൻ്റെ ഫുൾ ഇൻഷുറൻസും കസ്റ്റമർ ബിയർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് 22-25 ലാക്സ് റേഞ്ച് ആണെങ്കിൽ ഇതിനെ കൊടുത്തിരിക്കുന്ന എസ്റ്റിമേറ്റ് ഏകദേശം 28-30 ലാക്സിൻ്റെ എസ്റ്റിമേറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പുതിയ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ 1 ഇയർ കഴിഞ്ഞുവെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ കാറ്റഗറി പ്രത്യേകം ചെക്ക് ചെയ്യുക. ഒരു ചെറിയ എമൗണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നിന്ന് ഫുൾ ഇൻഷുറൻസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരാൾക്ക് ഇതേ അവസ്ഥ ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ് ഇത് പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിന് ആക്സിഡൻറ്റ് ഡീറ്റെയിൽസിലേക്ക് കടന്നു വരാം. ഇതിൻ്റെ ഫ്രണ്ട് ആക്സിഡൻ്റ് ആകുമ്പോഴുള്ള ക്രാഷ് ടെസ്റ്റ് വീഡിയോ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ ആക്സിഡൻറ്റ് നടക്കുമ്പോൾ ഈ വാഹനത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, ഒന്ന്, ഇതിൻ്റെ ഫ്രണ്ടിലെ ഒരു നല്ല മേജർ ആക്സിഡൻ്റാണ്. ഫ്രണ്ട് ആക്സിഡൻറ്റ് ഉണ്ടാക്കുമ്പോൾ ബോണറ്റ് നല്ല രീതിയിൽ ബെൻഡ് ആവുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് 2 എയർ ബാഗ് ഓപ്പൺ ആവുന്നുണ്ട്, കട്ടൺ എയർ ബാഗ് ഓപ്പൺ ആവുന്നുണ്ട്. എന്നാൽ വിൻഷീൽഡ് ഗ്ലാസിന് ഒന്നും സംഭവിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ നമുക്കിവിടെ നോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിനി ആക്സിഡൻ്റായ വാഹനം ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ക്രാഷ് ടെസ്റ്റിൽ കണ്ടപോലെ തന്നെ ഒരു മേജർ ഫ്രണ്ട് ആക്സിഡൻ്റാണ് ഈ വാഹനത്തിന് ഉള്ളത്. ഈ വാഹനം ശരിക്കും ഒരു റോൾ ഓവറാണ്. അതായത് ഇതിൻ്റെ 4 ചുറ്റുമുള്ള പാനൽസ് കംപ്ലീറ്റ് ഡാമേജ് ആയതാണ്, ഇൻക്ലൂഡിങ് ബാക്ക് പാനൽ. ഇത് ഫ്രണ്ട് ആക്സിഡൻറ്റിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബോണറ്റ് നമ്മൾ കണ്ട രീതിയിൽ അത്രയും ഇത് ബെൻഡായിട്ടില്ല. ഒരു പക്ഷേ ആക്സിഡൻറ്റിൻ്റെ ഹിറ്റിങ്ങിൻ്റെ ആ പവറിൻ്റെ ഡിഫറൻസ് ആയിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. രണ്ടാമത് കണ്ടത് 2 എയർ ബാഗും ഓപ്പൺ ആയിരുന്നു. നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ 2 എയർ ബാഗും ഓപ്പൺ ആയിട്ടുണ്ട്. സോ ക്രാഷ് ടെസ്റ്റും ഇതുമായിട്ട് ഈ രീതിയിൽ എയർ ബാഗിൻ്റെ കേസിൽ മാച്ചായിട്ടുണ്ട്. റിയർ കട്ടൺ എയർ ബാഗ് നമ്മുടെ ക്രാഷ് ടെസ്റ്റിൽ ഓപ്പൺ ആകുന്നു. ഈ മോഡൽ കട്ടൺ എയർ ബാഗ് ഇല്ലാത്തതുകൊണ്ട് ഈ ഇതിൽ ഓപ്പൺ ആയിട്ടില്ല എന്നേ ഉള്ളൂ. പാസഞ്ചേഴ്സിൻ്റെ സേഫ്റ്റിയെ പറ്റി പറയുമ്പോൾ ഇതിൻ്റെ 2 എയർ ബാഗും ഓപ്പണായി. പാസഞ്ചേഴ്സ് വളരെ സേഫായിട്ട് തന്നെയാണ് ഇതിൽ കാണപ്പെട്ടത്. ഇതിലുണ്ടായിരുന്ന ഡ്രൈവറും അതേപോലെ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന 2 പാസഞ്ചറും 2 പേരും പൂർണ്ണ സുരക്ഷിതരാണ് എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഒരു മേജർ ഹിറ്റ് ലെഫ്റ്റ് സൈഡിലെ ഡോറിലുണ്ടായതായിട്ട് കാണുന്നുണ്ട്. ക്രാഷ് ടെസ്റ്റിൽ ഒരു മേജർ ഹിറ്റ് ലെഫ്റ്റ് ഡോറിലുണ്ടായിക്കഴിഞ്ഞാൽ 2 എയർ ബാഗ് ഓപ്പൺ ആകുക എന്നുള്ളതാണ് ക്രാഷ് ടെസ്റ്റിലും കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏതായാലും 2 എയർ ബാഗ് ഓൾറെഡി ഓപ്പൺ ആയിരുന്നു. അതുപോലെ തന്നെ പാസഞ്ചർ സേഫും ആയിരുന്നു. പിന്നെ ഈ വാഹനത്തിൽ ഡാമേജ് ഉള്ളത് വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലും അതുപോലെ റൂഫിലുമാണ്. ഈ വാഹനം റോൾ ഓവർ ആയിരുന്നു. ഒരു പക്ഷേ ആ കൂട്ടത്തിൽ സംഭവിച്ച ഡാമേജുകളായിരിക്കാം. ഏതായാലും ഈ 2 ഡാമേജുകളെ പറ്റി ക്രാഷ് ടെസ്റ്റിലും ഒന്നും പറയുന്നില്ല. സോ ആ ഭാഗം നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല. ഇതുവരെ നമ്മൾ കണ്ട കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ക്രാഷ് ടെസ്റ്റ് വീഡിയോയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഏകദേശം ഒരു ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാലും സംഭവിക്കുക എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.